എല്ലാം തകർന്നവനായിട്ട് ജീവിതത്തിൽ ഇനി മുന്നോട്ട് എന്ത് എന്നറിയാതെ ഇനി എന്തിന് ജീവിക്കണമെന്ന് പോലും ചിന്തിച്ചിട്ടാണ് ഇരു കൈക്കുമ്പിളും അവന് മുന്നിലേക്ക് നീട്ടിപ്പിടിച്ചു നിന്നത്. മുന്നിൽ നിന്നവരുടെയൊക്കെ കരങ്ങളിൽ 5 ഉം 10 ഉം നാണയങ്ങൾ അവൻ ഇട്ട് നൽകിയപ്പോൾ, ജീവിക്കാൻ വേണ്ടി 5 ഉം 10 ഉം കാരണങ്ങൾ വീണ്ടും വീണ്ടും പകർന്നു നൽകിയപ്പോൾ, എൻ്റെ കരങ്ങളിലേക്ക് അവൻ ഇട്ടുതന്നത് വെറും ഒരേ ഒരു നാണയമായിരുന്നു. ജീവിക്കാൻ വേണ്ടി ഇനിയും ഈ ജീവിതം അവസാനിപ്പിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാനായി ഒരേ ഒരു കാരണം മാത്രം അവൻ എൻ്റെ കരങ്ങളിലേക്ക് ഇട്ടുതന്നു. ദുഃഖങ്ങളിൽ പതറുനിന്ന, സഹനങ്ങളിൽ മടുത്തുനിന്ന, ജീവിതത്തിൻ്റെ മുഴുവൻ പ്രതീക്ഷയാണെന്ന് കരുതിയവനെ പച്ചയ്ക്ക് തല്ലിച്ചതച്ച് കഴുമരത്തിലുയർത്തി കൊന്ന് കല്ലറയിൽ അടച്ചുപൂട്ടിയ നേരത്ത് ഇനിയും മുന്നോട്ട് ശക്തിയോടെ കുതിച്ചുയരുവാൻ അവനൊരു പ്രതീക്ഷയുടെ നാണയം കൈക്കുമ്പിളിൽ ഇട്ടുതന്നു. ആ നാണയത്തിൻ്റെ പേരായിരുന്നു ഉയർപ്പ്. ഏതു കഴുമരത്തിലുയർത്തിയാലും ഏത് കരിങ്കൽ കല്ലറകൾക്കുള്ളിൽ പൂട്ടിവച്ചാലും ഇനി ജീവിത നന്മകളിലേക്ക് മടങ്ങിവരില്ല എന്ന് പറഞ്ഞ് ഏത് താഴിട്ട് പൂട്ടിയാലും ഏതു സഹനങ്ങൾ വന്നാലും നൊമ്പരമേറിയാലും എനിക്ക് ജീവിതത്തിൽ ഉയർപ്പുണ്ട് എന്ന ബോധ്യം. എന്നെ തലകീഴായി ക്രൂശിച്ചാൽ മതിചങ്ങാതി എന്ന് പറയാൻ പത്രോസ് ലിഹായ്ക്കും. വായുവിൽ ഉയർന്നു പൊങ്ങിയ വാളിനു മുന്നിൽ പുഞ്ചിരിയോടെ കഴുത്തു നീട്ടിക്കൊടുക്കാൻ പൗലോസ് ലിഹായ്ക്കും കരുത്തു പകർന്നത് അവർ കളയാതെ കരങ്ങളിൽ കൊണ്ടു നടന്ന ഈ ഒരൊറ്റ നാണയമായിരുന്നു ക്രിസ്തുവിൻ്റെ ഉത്ഥാനം. അതെ, ഈ വാളിന് എന്നെ ഹനിക്കാനാകില്ല, ഈ കുരിശിന് എന്നെ കൊല്ലാനാകില്ല. കണ്ണുപൂട്ടി നിന്ന് അവർ കാണുന്നത് കരങ്ങൾ വിരിച്ചു പിടിച്ചവരെ പുണരുന്ന ക്രിസ്തുവിനെയാണ്. ഈശ്വസ്വർഗത്തിൽ അവർക്കായി ഒരുക്കിയ ഭവനത്തെയാണ്. ആ ഭവനത്തിൽ അവരെ കാത്തിരിക്കുന്ന പിതാവിനെയാണ്. പിതാവിൻ്റെ ഉള്ളിൽ അവർക്കായി തുടിക്കുന്ന സ്നേഹത്തെയാണ്. പ്രിയജങ്ങാതി, ജീവിതം ഇനിയും അവസാനിച്ചിട്ടില്ല, ഇതേ ഇനി തുടങ്ങാൻ പോകുന്നതേയുള്ളൂ. ഉയർത്തെഴുന്നേറ്റവനെ മുറുകെ പിടിച്ചാൽ മാത്രം മതി. ഏവർക്കും പത്രോസ് പൗലോസ് ലീഹന്മാരുടെ തിരുനാൾ മംഗളങ്ങൾ. ദൈവം അനുഗ്രഹിക്കട്ടെ.